സെക്കൻഡ് പാർട്ട് പോളെ ടർബോ ജോസിന്റെ തിരുവിളയാണ് അടിപൊളി പൊളിപ്പടം. പടം പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ വൺ മാൻ ഷോ ആണ്. മമ്മൂട്ടിയാണ് ഈ പടത്തെ രക്ഷിച്ചെടുത്തത്. ഭയങ്കര ആവറേജ് സ്ക്രിപ്റ്റിനെ മമ്മൂട്ടി തന്നെ പെർഫോമൻസ് കൊണ്ടും എല്ലാം കൂടി രക്ഷപ്പെടുത്തിച്ചെടുത്ത് അങ്ങനെ ഒരു കിടിലം പടമാണ്. അപ്പം സെക്കൻഡ് ഹാഫ് ആണ് അടിപൊളിയായത്. ആക്ഷൻ ബ്ലോക്കും എല്ലാം കിടിലമായിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ പൊളിയാണ്. ആ ക്ലൈമാക്സ് പൊളിയാണ്. ക്ലൈമാക്സ് ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. മൊത്തത്തിൽ പൊളിച്ചടിക്കിയിട്ടുണ്ട്. അപ്പോൾ ഇക്കയുടെ വൺ മാൻ ഷോ ആണല്ലേ സിനിമ. ഇക്കയുടെ പെർഫോമൻസും ആ സ്ക്രീൻ പ്രസൻസും ഒരു എല്ലാം കൊണ്ടാണ് പടം. ഒരു ആവറേജ് സ്ക്രിപ്റ്റാണ്. ആ ആവറേജ് സ്ക്രിപ്റ്റിനെ ഇക്കയുടെ പെർഫോമൻസ് കൊണ്ട് മേക്കിങ്ങും പൊളിയായിട്ടുണ്ട്. ആ മേക്കിംഗ് ഒക്കെ കൊള്ളാം. ലിക്കയുടെ പെർഫോമൻസ് ആണ് ഇവിടെ ഒരു സ്ക്രീനൊക്കെ പോലെ പെർഫോമൻസ് എല്ലാം കൊണ്ടും ഒരു മെയിൻ ഹൈലൈറ്റ് എന്താണ് സിനിമയിൽ. സിനിമയുടെ ഒരു ആക്ഷൻസ് ഒക്കെ ഉള്ള പക്ഷേ ഒരു സ്ക്രിപ്റ്റ് ഇത്തിരി ഒരു നോർമൽ ഒരു തെലുങ്കൂടം കാണുന്ന കണക്കുള്ള ഒരു സ്ക്രിപ്റ്റ് മാത്രമേ ഉള്ളൂ. ആ സ്ക്രിപ്റ്റിനെ നമുക്കൂടെ ഒരു പെർഫോമൻസ് ആണ് ഹൈലൈറ്റ് ഇതാക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ടിപ്പിക്കൽ വൈശാഖ് മൂവി തന്നെയാണ്. പുത്തുമ്മയൊന്നും അവകാശപ്പെടാനൊന്നും ഇല്ല. എങ്കിൽ തന്നെയും മമ്മൂട്ടിയുടെ ഫൈറ്റ് 71-ാമത്തെ വയസ്സിലും അത്രത്തോളം ആ ഒരു ഫൈറ്റും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ പുള്ളി പണിയെടുത്തിട്ടുണ്ട്. പണി എടുത്തിച്ചേരുടെ പണി കൊള്ളത്തില്ല. ഫുൾ അടിപിടി വെട്ടി. നമ്മുടെ പോക്കിൻ രാജ പുലിമുരുകൻ വൈശാഖ് ടിപ്പിക്കൽ വൈശാഖ് മൂവി അല്ല. നമുക്ക് പിന്നെ മറുത്ത് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറയാൻ പ്രമേയം കണ്ട് മമ്മൂട്ടി ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു മാസ് എന്റർടൈൻമെന്റ്. കുറച്ചുകൂടെ ഒക്കെ അടിയൊക്കെ ഒന്ന് കുറയ്ക്കായിരുന്നു. ഫുള്ള് ഇടിയോട് ഇടിയ രാജ്മി ഷെട്ടിയൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു വിചാരിച്ചു. പുള്ളി കന്നഡ പൂടാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് വില്ലനായിട്ടൊന്നും ഒരു ഇതുമില്ല. എനിക്കൊരു ആവറേജ് മൂവി ആയിട്ടാണ് തോന്നിയത്. പിന്നെ മാസം ഇടിയും അടിയൊക്കെ പ്രതീക്ഷിച്ചു വരുന്നവർക്ക് നല്ലൊരു ട്രീറ്റ് തന്നെ ആയിരിക്കും.